വെള്ളച്ചാട്ടത്തിൽ പോവാണ്. അവിടെ ചൂടുണ്ടാവേ? താഴെ ചൂടുണ്ടോ? തൊട്ട് നോക്കൂ. ചൂടില്ല. കണ്ണിലിപ്പോ എന്തായത്? വെയിലായോ? അല്ല, വണ്ടി ഓടിക്കുക പ്രവിയാണോ? നമ്മളല്ല. പോണത് അരുവിക്കുഴി വെള്ളച്ചാട്ടം. കൂട്ടുകാരന്റെ ഓഫീസിലല്ല പോണേ, നമ്മൾ അരുവിക്കുഴി പോവാണ്. തങ്കം ഇന്ന് നല്ലോണം ഉറങ്ങും. അങ്ങനെ നമ്മള് അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ കോട്ടയത്ത് നിന്ന് വരികയാണെങ്കിൽ പള്ളിത്തോട് ഭാഗം, ആ ഭാഗത്തേക്ക്. പള്ളിത്തോടല്ലേ? എവിടെ പറ? പള്ളിക്കത്തോട് ഭാഗത്തേക്ക് വരിക. ഒരു 20-22 കിലോമീറ്റർ കോട്ടയത്ത് നിന്ന്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തും. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാൻ കളിക്കുക. നല്ല രസം കിട്ടും കാണാൻ. ഇനി നമുക്ക് അവിടെ പോയിട്ട് വെള്ളത്തിലെ ബാക്കി പരിപാടികളൊക്കെ കാണിക്കാം. നല്ല വെള്ളമാണോ? ഫിഷ് ഉണ്ടോ? നോക്കൂ ഫിഷിനെ. എത്ര ഫിഷ് ഉണ്ട്? അതെ, ഫിഷ് നീന്തി നീന്തി പോയിരിക്കുക വെള്ളം കുടിക്കാൻ. ഫിഷ് നമ്മൾ ചവിട്ടുന്നേരത്തൊക്കെ ഫിഷ് ഫോണ് വീടുകൊണ്ട. വീട് പോവാ പാക്കുട്ടിയാ? ഇല്ല. ഇതിനുള്ളിൽ ഫിഷ് ഉണ്ട് കേട്ടാ. എന്താ ഫിഷിന്റെ പേര്? എന്താണ് ഫിഷിന്റെ പേരെന്താ പറഞ്ഞത്? എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. വീണ് പോയാൽ എന്ത് ചെയ്യും നമ്മള്? ഇല്ല, വീഴില്ല. ആർക്കും വീണ് പോകാൻ പിടിക്കാനാണ് പറയണത്. അതായത് ഈ ഒരു സമയത്തെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എത്ര ധൈര്യമില്ലാത്ത ആൾക്കും, പ്രത്യേകിച്ചത് വെള്ളത്തിനിറങ്ങി ധൈര്യമില്ലാത്ത ആൾക്കാർക്കും ഇവിടെ ഇറങ്ങാൻ പറ്റും. കാരണം അത്ര ഒരുപാടൊന്നും ഒഴുക്കില്ല. വളരെ ഒരു മൈൽഡ് വെള്ളച്ചാട്ടമാണ്, ബേബി വെള്ളച്ചാട്ടമാണ്. അപ്പം നമുക്ക് വളരെ രസമായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. വെള്ളം 3 ലെയറായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഇരിക്കുന്നത്. മഴക്കാലത്ത് വരികയാണെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വന്യതയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല. കാരണം വെള്ളത്തിലാണെങ്കിൽ അപകടമാണ്. ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ വേലിയൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വരുന്ന സമയമാണ്, ഒരു മഴക്കാലമാണ്. ഇവിടെ മഴ പെയ്യുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്നും നനയേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഒന്ന് കയറി നിൽക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. വളരെ ഭംഗിയായിട്ടുള്ളൊരു അവസ്ഥയിൽ ഇതൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ടിക്കറ്റ് ആണെങ്കിൽ വളരെ കുറച്ച് പൈസയുള്ളൂ. 26 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിനുള്ള പൈസ. കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. അപ്പോൾ കുടുംബമൊക്കെ ആയിട്ട് ഒന്ന് വന്ന് അടിപൊളിയായി ഇവിടേക്ക് നിൽക്കാം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്നാക്സോ നാരങ്ങ വെള്ളമോ ഒക്കെ കഴിക്കാൻ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഒരു സന്തോഷമായി കുറച്ച് സമയം ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വരും. ഇവിടെ നല്ല മനോഹരമായ സ്ഥലമാണ്. കോട്ടയത്തുനിന്ന് നമ്മളൊരു കിഴക്ക് മാറി 20-22 കിലോമീറ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ഥലത്തെത്തും. പക്ഷേ ഈ സമയത്ത് വന്നാൽ കുറച്ചുകൂടി സേഫാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പൊരിഞ്ഞ ചൂട് 40 ഡിഗ്രിയൊക്കെയല്ലേ നമ്മുടെ കോട്ടയത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഭാഗത്തേക്ക് വന്ന് വേണമെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കളിച്ച് കുട്ടികൾക്കൊക്കെ നല്ല രസമായിരിക്കും. ഈ സമയത്ത് സേഫാണ്. കണ്ടോ എത്രയാ മീനൊക്കെ അറിയാം. പിന്നെ ഞാനിപ്പോൾ തള്ളി മറിച്ചതുപോലെ ഇതൊരു ഗംഭീര വാട്ടർഫോൾസ് ആണ്, വെള്ളച്ചാട്ടമാണ്. അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു ദിവസം ഒഴിവ് കിട്ടുകയാണ്. അപ്പോൾ
അപ്പോൾ ആ ഒരു സമയം നമ്മൾ കുറച്ചൊന്ന് സന്തോഷമായിട്ട് ഇരിക്കണമെങ്കിൽ അതൊരു വലിയ റിസോർട്ടിൽ പോയി സ്റ്റേക്കേഷൻ ചെയ്യണോ, അല്ലെങ്കിൽ മോളിൽ പോയിരിക്കണോ, ഇനി ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് നമുക്ക് നെറ്റ്ഫ്ലിക്സോ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കണോ എന്നൊക്കെ നമ്മളത് തീരുമാനിക്കാമല്ലേ. അങ്ങനെ പ്രകൃതിയോട് ചേർന്ന് കുറച്ച് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റണം എന്നാണ് മനസ്സിൽ തോന്നുന്നതെങ്കിൽ അരുവിക്കുഴി വാട്ടർഫോൾസിലേക്ക് വരണം. 2 കുഞ്ഞു തോടുകൾ ചേർന്ന് ഒരു ജലസ്രോതസ്സായി ഒഴുകുന്ന ഒരു സംഭവമാണ് ഇവിടെ. അതിങ്ങനെ ചാടി വരുന്നു, അതുകൊണ്ട് നമ്മളിതിനെ വെള്ളച്ചാട്ടം എന്ന് വിളിക്കുന്നു, കുട്ടി വെള്ളച്ചാട്ടം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. പ്രത്യേകിച്ചും വെള്ളത്തിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു കളകളം കായലോളങ്ങൾ പാടിയെന്നൊക്കെ കേട്ടിട്ടില്ലേ? കായലോളങ്ങളല്ല, പക്ഷേ ഈ വെള്ളം പാടുന്നുണ്ട് കളകളമെന്ന്. അതൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. കുട്ടികളൊക്കെ കൊണ്ടുവന്നാൽ എന്തായാലും സന്തോഷമാവും. പക്ഷെ നമ്മുടെ പാറത്തങ്കം കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചപ്പോൾ പിന്നെ മീനിനെ എടുക്കണം പറിക്കണം എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ആൾ ഇപ്പോൾ തൽക്കാലം മുത്തശ്ശൻ്റെ തോളിൽ കയറി ഇരിക്കുകയാണ്. ഇപ്പം ഇങ്ങ് വരും. അതെ, ഇവിടെ ഒരു ഏകദേശം ഒരു 100 പടിയുണ്ട്. ഞാൻ കൃത്യമായി എണ്ണയില്ല, കാരണം സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നതിനിടയിൽ അത് എണ്ണുണ്ടല്ലോ. എന്ന് നമുക്ക് അത്യാവശ്യം എക്സസൈസും കൂടെ ആവാം, ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ കൂടെ എന്ന് തോന്നുവാണെങ്കിൽ ഉറപ്പായും ഇതൊരു അടിപൊളി സ്ഥലമാണ്. കാരണം ഈ സ്റ്റെപ്പ് ഇറങ്ങാം, സ്റ്റെപ്പ് കയറാം, നമുക്ക് കുറച്ചൊരു ആയാസമാവും മനസ്സിനും ശരീരത്തിനും കേട്ടോ. പിന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇത് തുറന്നിരിക്കുക. അതിനുശേഷം ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഫുൾ ഡേ എൻ്റർടൈൻമെൻറ്റിനായിട്ടാണ് കരുതുന്നതെങ്കിൽ ഈ ഒരു സമയം മനസ്സിൽ വെച്ചേക്കും കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ഇറങ്ങുന്നതെങ്കിലും പറ്റും. പക്ഷേ 6 മണിക്ക് ശേഷം ഇവിടെ ക്ലോസ് ചെയ്യും. എല്ലാവരും ഇവിടെ നിന്നൊക്കെ പറഞ്ഞ് അങ്ങ് റോഡിലേക്ക് കയറ്റി വിടും. അപ്പോൾ അതുകൊണ്ട് ആ സമയം മനസ്സിൽ വെച്ചോളൂ. ഇങ്ങനെ നിൽക്കുമ്പോഴേ നമ്മുടെ ആ ഒരു പ്രിയപ്പെട്ട ആൾ ഇപ്പുറത്തുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ടൊക്കെ ഉള്ളൊരു ഫോട്ടോസ് ആലോചിച്ച് നോക്കൂ. പ്രീ വെഡിങ്, പോസ്റ്റ് വെഡിങ്, വെഡിങ് ഫോട്ടോഗ്രാഫി, ഇനിയിപ്പോൾ പിറന്നാൾ ഫോട്ടോഗ്രാഫി, പ്രീ പിറന്നാൾ ഫോട്ടോഗ്രാഫി, അങ്ങനെ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലുള്ള ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ, ഇവിടെ വന്ന ഭയങ്കര രസമാണ് കേട്ടോ. അടിപൊളി ചില്ല് മൈൻഡാണ്. അത് നമുക്ക് സന്തോഷമായിട്ട് പോകാൻ പറ്റും. അങ്ങനെയൊക്കെ തോന്നുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് അവിടെയൊക്കെ വരാമല്ലോ, അതൊക്കെ ഒന്ന് കാണാമല്ലോ. ഇനി ഒന്നും ഇല്ലെങ്കിലും ആ കമൻറ്റ് കാണുന്ന ആർക്കെങ്കിലുമൊക്കെ അങ്ങോട്ട് പോകാമല്ലോ.